Hi guys, welcome back to my channel. Now, guys, we are going to show you the Instagram report trending music and MHR and Padachor music. Now, you guys, music on Instagram like country. Now, we are trending and your song. Now, we are going to show you the song. We are Slowmo trailer tutorial. Now, we are going to show you the review. Now, we are going to video on the beach side. Slowmo reel. Now, you guys, the clips are going to be a video clips. I will add a video to the screen. അപ്പോൾ വീഡിയോ ക്ലിപ്സ് നമ്മൾ ഇവിടെ ആഡ് ചെയ്തുകഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് പറയുന്നത് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോന്റെ എക്സ്പെക്റ്റേഷൻ സെലക്ട് ചെയ്യാനാണ്. അപ്പോൾ അതിനായി താഴത്തെ ടൂൾ ബോക്സിൽ റേഷ്യോ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്തിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന വീഡിയോ റീലിന്റെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ 9:16 എന്ന ആസ്പെക്ട് റേഷ്യോ ഇവിടെ സെലക്ട് ചെയ്തു കൊടുത്തിട്ടുണ്ട്. ശേഷം താഴത്തെ ആഡ് ഓഡിയോ എന്നുള്ള ഓപ്ഷൻ ഉപയോഗിച്ച് നമുക്ക് ഈ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. അപ്പോൾ ഈ മ്യൂസിക് നിങ്ങൾക്ക് ലഭിക്കാൻ ഇത് ഡൗൺലോഡ് ചെയ്യാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടെലിഗ്രാം ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഇവിടെ വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ ഈ ക്യാപ്ചറിലേക്ക് ഇവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലിപ്സിന് അവിടെ സ്ലോമോസ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത് കൊടുക്കലാണ്. അപ്പോൾ അതിനായി നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലിപ്പുകൾ സെലക്ട് ചെയ്തിട്ട് താഴത്തെ ടൂൾ ബോക്സിൽ നിങ്ങൾക്ക് അവിടെ സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് താഴത്തായിട്ട് നോർമൽ കർവ് പറഞ്ഞാൽ രണ്ട് ഓപ്ഷൻസിൽ നിങ്ങൾക്ക് സ്ലോമോസ് കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വീഡിയോയിലേക്ക് ആഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ കർവ് ഓപ്ഷൻ ഉപയോഗിച്ചിട്ട് ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ ക്ലിപ്സിന് അവിടെ സ്ലോമോസ് കാര്യങ്ങളൊക്കെ അവിടെ ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. കറക്റ്റ് ആ ഒരു വീഡിയോത്തെ മൂവ്മെന്റ്സ് കാര്യങ്ങൾക്ക് അനുസരിച്ചിട്ട് ഞാനിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് ഈ ഒരു സ്ക്രീനിൽ കാണുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഗ്രാഫ് ഉപയോഗിച്ചിട്ട് സെറ്റ് ചെയ്യാൻ അറിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങൾ എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോ ഒന്ന് കണ്ടാൽ മതി. അപ്പോൾ നിങ്ങൾ ആ സ്ലോമോ കൊടുക്കുന്ന ഒരു ഭാഗം നിങ്ങൾ കാണുന്നതിന് മുമ്പ് ഈ വീഡിയോ കാണുന്നിട്ട് ആരെങ്കിലും ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്തില്ല. കാരണം നമ്മുടെ ചാനലിൽ കൂടുതലായി അപ്ലോഡ് ചെയ്ത് പോയി സ്ഥിരം റിയലായിട്ട് ട്രെൻഡിങ് ആയിട്ടുള്ള വീഡിയോസ് ട്യൂട്ടോറിയൽസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസാണ് നമ്മുടെ ചാനൽ കൂടുതലായി അപ്ലോഡ് ചെയ്യാറ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടത്തെ ബെല്ലേക്ക് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഫോൺക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ കൂടി ആയിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ഇവിടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു 8 വീഡിയോ ക്ലിപ്സിന് ഇവിടെ സ്ലോമോ കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സ്ലോമോ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പായിട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ആ മ്യൂസിക്കിൻ്റെ ബീറ്റ് കാര്യങ്ങളൊക്കെ അനുസരിച്ചിട്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു മ്യൂസിക്കിൻ്റെ ബീറ്റിനനുസരിച്ച് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസിൻ്റെ ഡ്യൂറേഷൻ സെറ്റ് ചെയ്യലാണ് ഈ 8 വീഡിയോസിൻ്റെയും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഒന്നാമത്തെ വീഡിയോ ക്ലിപ്പിൻ്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 4.6 സെക്കൻഡ് ആക്കി കൊടുക്കുക. പിന്നെ രണ്ടാമത്തെ വീഡിയോ ക്ലിപ്പ് മൂന്നാമത്തെ വീഡിയോ ക്ലിപ്പ് നിങ്ങൾ കറക്റ്റ് 2.4 സെക്കൻഡ് ആക്കി കൊടുക്കുക. പിന്നെ നാലാമത്തെ വീഡിയോ ക്ലിപ്പിന്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 2.6 സെക്കൻഡ് ആക്കി കൊടുക്കുക. പിന്നെ അഞ്ചാമത്തെ വീഡിയോ ക്ലിപ്പിന്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 2.4 സെക്കൻഡ് ആക്കി കൊടുക്കുക. പിന്നെ ആറാമത്തെ വീഡിയോ ക്ലിപ്പിന്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 2.5 സെക്കൻഡ് തന്നെ ആക്കി കൊടുക്കുക. പിന്നെ ഏഴാമത്തെ വീഡിയോ ക്ലിപ്പിന്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 2.4 സെക്കൻഡ് ആക്കി കൊടുക്കുക. പിന്നെ എട്ടാമത്തെ വീഡിയോ ക്ലിപ്പിന്റെ ഡ്യൂറേഷൻ നിങ്ങൾ കറക്റ്റ് 4.4 സെക്കൻഡ് തന്നെ ആക്കി കൊടുക്കുക. അപ്പോൾ ഈ 4.4 സെക്കൻഡ് നമ്മൾ ലാസ്റ്റ് വീഡിയോക്ക് അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മ്യൂസിക് നമുക്ക് അവിടെ ബാലൻസ് ഉണ്ടാവും. അപ്പോൾ അത് നിങ്ങൾ കട്ട് ചെയ്യൊന്നും വേണ്ട, ആ മ്യൂസിക് അവിടെ തന്നെ അങ്ങനെ ഇരുന്നോട്ടെ. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ അവിടെ ആഡ് ചെയ്തിട്ടുള്ള ഒരു മ്യൂസിക്കിൻ്റെ ബീറ്റിനനുസരിച്ചിട്ട് നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോസിൻ്റെ ഡ്യൂറേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇനി ചെയ്യേണ്ടത് നമ്മൾ സ്ലോമോ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോസിനൊക്കെ ഇനി സ്മൂത്ത് ആയിട്ടുള്ള സ്ലോമോ നമ്മളവിടെ മാറ്റി കൊടുക്കണം. അപ്പോൾ നിങ്ങൾ ആ സ്ലോമോ ചെയ്തിട്ടുള്ള ഒരു ഗ്രാഫ് പോയി കഴിഞ്ഞാൽ താഴായിട്ട് മേക്ക് ഇറ്റ് സ്മൂത്തർ എന്നുള്ള ഓപ്ഷൻ ഉണ്ടാവും. അത് സെലക്ട് ചെയ്ത് അതിന് ബെറ്റർ ക്വാളിറ്റി കൊടുത്ത് കഴിഞ്ഞാൽ ചെറിയ ലോഡിംഗ് നടക്കും. ആ ലോഡിംഗ് അവിടെ ഫിനിഷിംഗ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വീഡിയോക്ക് നല്ല സ്മൂത്ത് ആയിട്ടുള്ള സ്ലോമോ അവിടെ ആഡ് ചെയ്ത് കിട്ടും.
അപ്പോൾ ഈ സ്മൂത്ത് ആയിട്ടുള്ള സ്ലോമോ നിങ്ങൾ ഈ വീഡിയോയിലേക്ക് അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊരു പ്രീവിയത്തെ വീഡിയോ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഒന്നാമത്തെ വീഡിയോ ക്ലിപ്പ് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ വീഡിയോ ക്ലിപ്പ് വരുന്ന ഭാഗത്ത് ഒന്നാമത്തെ വീഡിയോന്റെ എൻഡിങ് ചെറിയൊരു വൈബ്രേഷനിൽ സൂമിങ് വരുന്നത്. അപ്പോൾ ഇനി ആ ഒരു ട്രാൻസിഷനാണ് ഇനി നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇവിടെ ചെയ്യാൻ പോണത്. അപ്പോൾ അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു വൈറ്റ് ലൈൻ നിങ്ങൾ ആ ഒരു ഒന്നാമത്തെ വീഡിയോന്റെ എൻഡിങ്ങിൽ കൊണ്ടുപോയിച്ചിട്ട് നിങ്ങൾ ജസ്റ്റ് നിങ്ങൾ ഒന്ന് ആ ഒരു വീഡിയോടെ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ബീറ്റ് പോലുള്ളൊരു എഫക്റ്റ് നിങ്ങൾക്ക് ആ ഒരു ഓഡിയോയിൽ കിട്ടും. അപ്പോൾ ആ ഒരു എഫക്റ്റ് എവിടെ വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അവിടേക്ക് നിങ്ങൾ ആ ഒരു വൈറ്റ് ലൈൻ കൊണ്ടുപോയിച്ചിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോന്റെ അവിടെ നിങ്ങളൊരു കീ ഫ്രെയിം കൊടുത്തിട്ട് ആ ഒരു കീ ഫ്രെയിമിൽ നിന്ന് പിന്നെ നിങ്ങൾ ആ വൈറ്റ് ലൈൻ നിങ്ങളെ കറക്റ്റാ വീഡിയോന്റെ എൻഡിങ്ങിൽ പോയിട്ട് നിങ്ങൾ അവിടെ ഒരു കീ ഫ്രെയിം കൊടുത്തിട്ട് ആ എൻഡിങ്ങിൻ്റെ കീ ഫ്രെയിമിൽ നിങ്ങൾ ആ വൈറ്റ് ലൈൻ കൊണ്ടുപോയിച്ചിട്ട് നിങ്ങൾ ആ വീഡിയോ ജസ്റ്റ് സൂം ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് താഴത്തെ ബോക്സിലെ എഫക്റ്റിൽ വീഡിയോ എഫക്റ്റ് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഷെയ്ക്ക് എന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാവും, ഒരു വൈബ്രേഷൻ ടൈപ്പ് ഉള്ളത്. അത് നിങ്ങൾ ചെയ്യേണ്ടത് ആ ഒരു എഫക്റ്റ് നിങ്ങൾ കറക്റ്റ് നമ്മുടെ കീ ഫ്രെയിം കൊടുത്തിട്ടുള്ള ഒരു സ്റ്റാർട്ടിങ്ങിൻ്റെ എൻഡിങ്ങിൻ്റെ അവിടുത്തെ നിങ്ങൾ കറക്റ്റ് ആയിട്ട് ആ ഒരു ഷെയ്ക്ക് എഫക്റ്റിൻ്റെ ലെയർ നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് സ്ക്രീൻ കാണിക്കുന്ന പോലെ. എന്നിട്ട് നിങ്ങൾ ആ ഒരു വീഡിയോ പ്ലേ ചെയ്യുമ്പോൾ നിങ്ങൾ ആ ഒരു റീൽ കണ്ടപ്പോട്ടുള്ള ഒരു എഫക്റ്റ് നമുക്ക് ഇവിടെ കിട്ടിയിട്ടുണ്ടാവും. ഇത് കഴിഞ്ഞിട്ട് ഇനി നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി നമ്മൾ ചെയ്യുന്നത് ഇനി ആ പ്രവീത്ത വീഡിയോ പോലത്തുള്ള ഒരു ഗ്ലോ എഫക്റ്റ് നമ്മുടെ വീഡിയോയിലേക്ക് കൊണ്ടുവരാനാണ് സ്കൈയിൽ അവിടെ ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ അതിന് മുമ്പേ ഇപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോ കുറച്ച് ഡാർക്ക് ആണ്. അപ്പോൾ നിങ്ങൾക്ക് ആ കാണുമ്പോൾ തന്നെ തോന്നുന്നുണ്ടാവും ആ ഒരു നടക്കുന്ന ഒരു ചെക്കൻ്റെ അങ്ങോട്ടൊക്കെ ഫുള്ള് ഒരു ഭാഗത്ത് ഫുള്ള് ഷേഡോസ് വെയിൽ അടിച്ചിട്ട് ഫുള്ള് ഡാർക്കാണ്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ ഒരു വീഡിയോൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് പോയിട്ട് ഞാൻ ജസ്റ്റ് അതിൻ്റെ ഷേഡോസ് കൂട്ടി കൊടുത്തിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് അതിൻ്റെ കോൺട്രാസ്റ്റ് ഒന്ന് കുറച്ചിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടി ക്ലിയർ കിട്ടാൻ വേണ്ടിയിട്ടാണത്. അത് സെറ്റ് ചെയ്തിട്ട് അതിൻ്റെ ലെയർ ഞാൻ വീഡിയോൻ്റെ സ്റ്റാർട്ടിങ് വെല്ലു കൊടുത്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഇനി നെക്സ്റ്റ് സ്റ്റെപ്പിൽ ചെയ്യുന്നതാണ് ഇനി ആ ഒരു ഗ്ലോ എഫക്റ്റ് നമ്മുടെ സ്കൈയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ താഴത്തെ ടൂൾ ബോക്സിലെ എഫക്റ്റിൽ വീഡിയോ എഫക്റ്റിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾ അവിടെ താഴെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഒരു ഫ്ലാഷ് വൈബ്രേഷൻ എന്നുള്ളൊരു എഫക്റ്റ് ഉണ്ടാവും. ആ എഫക്റ്റ് നിങ്ങൾ നിങ്ങളെ വീഡിയോയിലേക്ക് അവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് അതിൻ്റെ ലെയർ നിങ്ങൾ സ്റ്റാർട്ടിങ് ടു എൻഡ് നിങ്ങൾ അവിടെ സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴത്തൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പോയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് അതിൻ്റെ ഏറ്റവും താഴെയായിട്ട് നിങ്ങൾക്ക് സ്പീഡ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ സ്പീഡ് എന്നുള്ള ഓപ്ഷൻ നിങ്ങൾ സെലക്ട് ചെയ്ത് അതിൻ്റെ സ്പീഡിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ മാക്സ് മൈനസ് ചെയ്ത് കൊടുക്കുക. പിന്നെ അതിൻ്റെ മേലത്തെ അറ്റ്മോസ്ഫിയർ നിങ്ങൾ ഫുള്ളായിട്ട് കൂട്ടി കൊടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് നിങ്ങളെ വീഡിയോ നോർമൽ കളറിലേക്ക് മാറി കിട്ടും. പിന്നെ മേലെ നിങ്ങൾക്ക് ഏറ്റവും മേലെ അതിൻ്റെ കളർ അഡ്ജസ്റ്റ് ചെയ്യാൻ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ കളർ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സെൻറ്ററിലേക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു യെല്ലോ കളർ ഗ്ലോ എഫക്റ്റ് ആയിട്ട് നിങ്ങളുടെ വീഡിയോയിലേക്ക് അവിടെ സെറ്റ് ആയിട്ട് കിട്ടും. അത് കഴിഞ്ഞാൽ പിന്നെ താഴായിട്ട് റേഞ്ച് ഗ്ലോ പറഞ്ഞ അങ്ങനെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്. അപ്പോൾ ഈ രണ്ട് ഓപ്ഷൻസിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് നിങ്ങൾ നിങ്ങളുടെ വീഡിയോ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് എത്ര ഗ്ലോ കാര്യങ്ങളൊക്കെ വേണോ അത് നിങ്ങൾ ഈ ഒരു രണ്ട് ഓപ്ഷൻ ഈ രണ്ട് ഓപ്ഷൻസ് ഉപയോഗിച്ച് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ ഗൈസ് നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന റീൽ വീഡിയോക്കാർ ഗ്ലോ എഫക്റ്റ് ഇപ്പോൾ നമ്മളവിടെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി നമ്മൾ ചെയ്യുന്നത് ഈ നമ്മൾ ആഡ് ചെയ്തിട്ടുള്ള വീഡിയോക്ക് നല്ലൊരു കളർ ഗ്രേഡ് അല്ലെങ്കിൽ ഫിൽറ്റർ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യലാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീഡിയോക്ക് അനുസരിച്ചിട്ടുള്ളൊരു ഫിൽറ്റർ നിങ്ങൾ താഴത്തുള്ള ബോക്സ് അഡ്ജസ്റ്റ്മെൻറ്റിൽ ഫിൽറ്റർ പോയിട്ട് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഫിൽറ്റർ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് എൻ്റെ ഒരു വീഡിയോയിലേക്ക്. അപ്പോൾ ഈ ഫിൽറ്റർ നമ്മളിവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇനി ചെയ്യുന്നത് നിങ്ങൾ ഈ സ്ക്രീൻ കാണിക്കുന്ന വീഡിയോ ശ്രദ്ധിച്ചിട്ടുണ്ടാവും ഓരോ വീഡിയോ കഴിഞ്ഞിട്ട് അടുത്ത വീഡിയോ എന്തെങ്കിലും ചെറിയൊരു ഫിലിം ബേഡ് ഓവർലേ ട്രാൻസിഷൻ എന്നാണ് ഇതിന് പറയുക. ഒരു ചെറിയൊരു ലൈറ്റ് ഇങ്ങനെ നമ്മുടെ ഒരു വീഡിയോ കേട്ട് അടുത്ത വീഡിയോയിലേക്ക് വരുമ്പോൾ ഒരു ലൈറ്റ് എഫക്റ്റ് ഇങ്ങനെ വരുന്നത്. അപ്പോൾ ഈ ഒരു എഫക്റ്റ് എങ്ങനെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ എൻ്റെ സെപ്പറേറ്റ് ആയിട്ട് യൂട്യൂബിൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് ഇതെങ്ങനെ ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ആ ഒരു വീഡിയോ കണ്ടാൽ മതി, അതിലേക്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു എഫക്റ്റ് ഈ ഒരു വീഡിയോയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നത് ആ ടെക്സ്റ്റ് ബോക്സിലെ ഓവർലേ ഓപ്ഷൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഒരു ഓവർലേ വീഡിയോ ആണത്. ആ ലൈറ്റിൻ്റെ ആ ഒരു വീഡിയോ ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് ആ ഒരു വീഡിയോ സെലക്ട് ചെയ്തിട്ട് താഴത്തെ ബോക്സിലെ ബ്ലെൻഡിൽ ഞാൻ ഒന്നാമത്തെ ഫിൽറ്റർ കൊടുത്തു. എന്നിട്ട് ആ വീഡിയോ ഞാനിവിടെ റൊട്ടേറ്റ് ചെയ്തിട്ട് ഫുൾ സ്ക്രീൻ ആക്കിയിട്ട് ഞാൻ കറക്റ്റ് ഓരോ വൈറ്റ് ബോക്സിൻ്റെ അടിക്ക് ആക്കിയിട്ട് ഞാൻ അതിന് ഓരോ ലൈറ്റിൻ്റെ എഫക്റ്റ് തിരഞ്ഞെടുത്തിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ പോർഷൻ ആക്കിയിട്ട് ഞാനിവിടെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുകയാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ നമ്മൾ നെക്സ്റ്റ് സ്റ്റെപ്പിൽ ഇനി ചെയ്യുന്നത് ചെറിയൊരു വൈബ്രേഷൻ ഫ്ലാഷിൻ്റെ ഒരു എഫക്റ്റ് നമ്മൾ വീഡിയോയിലേക്ക് ആഡ് ചെയ്യണം. അപ്പോൾ ഈ വൈബ്രേഷൻ ഫ്ലാഷിൻ്റെ എഫക്റ്റ് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു എഫക്റ്റ് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അത് വലിയ ലെയറാക്കി കൊടുക്കരുത്. നിങ്ങൾ ഒരൊറ്റ എഫക്റ്റ് മാത്രം എവിടെ വെച്ചിട്ടാണ് തുടങ്ങുന്നത്, എവിടെ വെച്ചിട്ടാണ് എൻഡ് ചെയ്യുന്നത്, അതിനനുസരിച്ച് നിങ്ങൾ ആ എഫക്റ്റിൽ ലെയർ സെറ്റ് ചെയ്തിട്ട് നിങ്ങൾ ഓരോന്ന് കോപ്പി ചെയ്തിട്ട് നിങ്ങൾ ഓരോ വൈറ്റ് ബോക്സിൻ്റെയും അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ലോങ് വീഡിയോ ഉണ്ടാകുമ്പോൾ നമ്മൾ ഒന്നാമത്തെ വീഡിയോയും ലാസ്റ്റത്തെ വീഡിയോ ലോങ് വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ആ ഒരു വീഡിയോൻ്റെ സെൻറ്ററിൽ കൂടി നിങ്ങൾ ഈ ഒരു എഫക്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഫുള്ളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ വൈറ്റ് ബോക്സിൻ്റെ അടിക്കും ഈ ഒരു എഫക്റ്റ് ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ ഒന്നാമത്തെ വീഡിയോൻ്റെ ലാസ്റ്റ് വീഡിയോൻ്റെ സെൻറ്ററിൽ കൂടി നിങ്ങൾ ഒരു വൈബ്രേഷൻ എഫക്റ്റ് നിങ്ങൾ സെറ്റ് ചെയ്ത് കൊടുക്കുക ഈ ഒരു ലെയർ. അപ്പോൾ ഈ ഒരു വൈബ്രേഷൻ ഫ്ലാഷിൻ്റെ ഒരു എഫക്റ്റ് കൂടി നമ്മൾ ഈ വീഡിയോയിലേക്ക് അവിടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ലോമോ റീൽ നമ്മുടെ അവിടെ എഡിറ്റിംഗ് ഇവിടെ ഫിനിഷിംഗ് ആകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടാവും വിചാരിക്കണം. അപ്പോൾ വീഡിയോ യൂസ്ഫുൾ ആയിക്കാൻ വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വരും. കാണാം. ബൈ.